ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു ഡൊമിവേഴ്സ്. അപ്പം 275 km/h സ്പീഡിൽ റിവേഴ്സിൽ പോയൊരു കാറിനെ പറ്റി നിങ്ങൾക്കറിയാമോ? യെസ്, അങ്ങനൊരു കാറുണ്ട്. അല്ലെങ്കിൽ അങ്ങനൊരു കാർ ഈ അടുത്തിടയ്ക്ക് ഒരു വേൾഡ് റെക്കോർഡ് ഇട്ടു. അടുത്തിടെ എന്ന് പറയുമ്പം ഏകദേശം ഒരു മാസം മുമ്പാണ്, ഒക്ടോബർ 7-ാം തീയതിയാണ് ഈ ഒരു റെക്കോർഡ് ആ ഒരു കാർ ഇടുന്നത്. സോ ആ ഒരു കാറിൻ്റെ പേരെന്ന് പറയുന്നത് റിമാക് നെവേര എന്നാണ്. നമ്മൾ പറയുമ്പോൾ അത് റിമാക് നെവേരയാണ്. എന്നാൽ ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് ഒരു ക്രൊയേഷ്യൻ കമ്പനിയാണ്. സോ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നതും ആക്ച്വലി ക്രൊയേഷ്യൻ ലാംഗ്വേജിലാണ്. സോ റിമാക് നെവേര എന്നാണ് ആ ഒരു കാറിൻ്റെ പ്രൊനൗൺസിയേഷൻ റിയലായിട്ട് വരുന്നത്. സോ ഈ ഒരു കാർ ഈ ഒരു ഒറ്റ റെക്കോർഡ് മാത്രമല്ല ഇട്ടിരിക്കുന്നത്, 23 റെക്കോർഡുകൾ വേറെയും ഈ ഒരു കാർ ഒറ്റ ദിവസം കൊണ്ട് ഇട്ടിട്ടുണ്ട്. ആ ഒരു റെക്കോർഡിൻ്റെ ലിസ്റ്റ് ഞാനിവിടെ സ്ക്രീനിൽ വെച്ച് തരാം. സോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കാൻ പറ്റും. കാരണം പറയാനാണെങ്കിൽ 23 റെക്കോർഡുകളുണ്ട്. ഇനി നമുക്ക് ഈ കാറിനെ കുറിച്ച് കുറച്ചൊന്ന് സംസാരിക്കാം. ഈ ഒരു കാർ എന്ന് പറയുന്നത് വെറും 150 പീസ് മാത്രമാണ് മാനുഫാക്ചർ ചെയ്തിട്ട് സെയിലിന് വെച്ചിട്ടുള്ളത്. ആൻഡ് ഈ ഒരു കാറിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വോപ്പിംഗ് 1916 ഹോഴ്സ് പവറാണ് ഈ ഒരു കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇതെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ 4 വീലിനും ഓരോ മോട്ടോഴ്സ് വീതം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു കാറിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 490 കിലോമീറ്റേഴ്സാണ്. ഈ ഒരു കാറിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 412 km/h ആണ്. അതുപോലെ തന്നെ 0 to 100 പോകാൻ വേണ്ടി ഈ കാർ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 1.81 seconds ആണ്. സോ യു ക്യാൻ ഇമാജിൻ ആ കാർ എത്ര ഫാസ്റ്റ് ആയിരിക്കും എന്ന്. സോ ഇങ്ങനെ 24 വേൾഡ് റെക്കോർഡ് ഇട്ട ഈ ഒരു കാറിനെ പറ്റി ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇത്. ഈ റിമാക് നെവേരയെ പറ്റി ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഇപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ദിസ് ഇസ് മീ ഡൊമിവേഴ്സ് സൈനിങ് ഔട്ട്. ബൈ.